വിശുദ്ധ ആർസനിയസ് വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം. 4-ാം നൂറ്റാണ്ടിൽ ഈജിപ്തിലെ മരുഭൂമിയിൽ പ്രാർത്ഥനയുടെയും കഠിന തപസ്സിൻ്റെയും ജീവിതം നയിച്ച ഒരു വിശുദ്ധനായിരുന്നു ആർസനിയസ്. റോമാ സാമ്രാജ്യത്തിലെ പൗരരായിരുന്ന സമ്പന്നരായ മാതാപിതാക്കളുടെ പുത്രനായി ജനിച്ച ആർസനിയസ് കുട്ടിക്കാലം മുതൽക്കേ ഭക്തിതീഷ്ണതയിൽ ഏറെ മുൻപന്തിയിലും പഠനത്തിൽ സമർത്ഥനുമായിരുന്നു. ഒരു വൈദികനാകാൻ ആഗ്രഹിച്ച ആർസനിയസ് വൈദിക പഠനം ആരംഭിച്ചെങ്കിലും ആർസനിയസിൻ്റെ അനിതര സാധാരണമായ ബുദ്ധിവൈഭവത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ തിയോഡോഷ്യസ് ചക്രവർത്തി ആർസനിയസിനെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ച് തൻ്റെ കുഞ്ഞുങ്ങളുടെ പഠന ചുമതല അദ്ദേഹത്തെ ഏൽപ്പിക്കുകയായിരുന്നു. ജീവിതത്തിലൊരിക്കലും പ്രശസ്തിയിലും സാമ്പത്തിക നേട്ടത്തിലും തെല്ലും താല്പര്യം കാണിക്കാതിരുന്ന ആർസനിയസിനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു പദവി സ്വീകരിക്കാൻ തീരെ ഇഷ്ടപ്പെട്ടിരുന്നില്ല എങ്കിലും ചക്രവർത്തിയുടെ തീരുമാനത്തെ മറുത്ത് പ്രവർത്തിക്കുന്നതിനുള്ള ഭയം ഒന്നുകൊണ്ട് മാത്രം മേൽപ്പറഞ്ഞ പദവി സ്വീകരിക്കാൻ അദ്ദേഹം നിർബന്ധിതനായി തീരുകയായിരുന്നു. കൊട്ടാരത്തിൽ താമസം ആരംഭിച്ചതോടെ വൈദിക പഠനം അവസാനിപ്പിക്കേണ്ടി വന്ന ആർസനിയസ് തുടർന്ന് നീണ്ട 12 വർഷക്കാലം കൂട്ടിലടയ്ക്കപ്പെട്ട ഒരു പക്ഷിയെപ്പോലെ കൊട്ടാരത്തിൽ ജീവിച്ച് തന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി തന്നാലാവും വിധം ഭംഗിയായി നിർവഹിച്ചു. അതിനകം ചക്രവർത്തിയുടെ കുഞ്ഞുങ്ങളുടെ അധ്യാപകനെന്ന നിലയിൽ ആർസനിയസിനെ സംബന്ധിച്ച കീർത്തി സാമ്രാജ്യമെങ്ങും പരന്നിരുന്നു. 12 വർഷക്കാലം കൊട്ടാരത്തിൽ ചക്രവർത്തിയുടെ കുഞ്ഞുങ്ങളുടെ അധ്യാപകനായി തുടർന്ന ആർസനിയസിനെ സംബന്ധിച്ചിടത്തോളം കൊട്ടാരത്തിൽ താൻ തുടർന്ന് ജീവിക്കുകയാണെങ്കിൽ ഒരു വൈദികനാവുക എന്ന തൻ്റെ സ്വപ്നം ഒരിക്കലും സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നില്ല എന്ന് ബോധ്യപ്പെട്ടതോടെ ഒരു നാളിൽ അദ്ദേഹം ചക്രവർത്തിയുടെ അനുമതി കൂടാതെ കൊട്ടാരത്തിൽ നിന്ന് പുറത്തു കടന്ന് ഈജിപ്തിലേക്ക് ഒളിച്ചോടുകയായിരുന്നു. ഒരു സന്യാസിയായി തീരുക എന്ന ഉദ്ദേശത്തോടെ ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ കപ്പലിറങ്ങിയ ആർസനിയസ് അലക്സാണ്ട്രിയയിൽ തുടർന്നാൽ ചക്രവർത്തിയുടെ ചാരന്മാരാൽ താൻ പിടിക്കപ്പെടാനിടയുണ്ടെന്ന് ഭയന്നതിനാൽ വിജനമായ മരുഭൂമി പ്രദേശത്തേക്ക് യാത്ര ചെയ്ത് മരുഭൂമി മധ്യസ്ഥാപിതമായ ഒരു ആശ്രമത്തിൽ സന്യാസാർത്ഥിയായി ചേരുകയായിരുന്നു. ആർസനിയസ് മേൽപ്പറഞ്ഞ ആശ്രമത്തിൽ അംഗമായി ചേർന്നത് സംബന്ധിച്ച് തീർത്തും വിചിത്രമായൊരു കഥ പ്രചാരത്തിലുണ്ട്. ചക്രവർത്തിയുടെ കുഞ്ഞുങ്ങളുടെ അധ്യാപകനെന്ന തൻ്റെ സ്ഥാനം മറച്ചുവെച്ച് സന്യാസാശ്രമത്തിലെത്തിച്ചേർന്ന ആർസനിയസ് ഒരു സന്യാസാർത്ഥിയായി തന്നെ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. എന്നാൽ ആർസനിയസിൻ്റെ വേഷവിധാനങ്ങൾ കണ്ടപ്പോൾ സന്യാസിയാവാൻ പോകുന്ന ഒരു വ്യക്തിയല്ല ആർസനിയസ് എന്ന് സന്യാസാശ്രമത്തിൻ്റെ തലവനായ ആബട്ടിന് തോന്നി. അതിനാൽ ആർസനിയസിൻ്റെ അഭ്യർത്ഥന കേട്ടില്ലെന്ന് നടിച്ച് ആബട്ട് തൻ്റെ മുറിയിലേക്ക് കടന്നുപോയി വാതിലടച്ചു. പാവം ആർസനിയസ് ആട്ട് തുടർന്ന് മണിക്കൂറുകളോളം ആശ്രമ കവാടത്തിങ്കൽ നിന്ന നിൽപ്പ് നിന്നു, ആരെങ്കിലും തന്നെ ആശ്രമത്തിലേക്ക് ക്ഷണിച്ചേക്കാമെന്ന പ്രതീക്ഷയോടെ. ആശ്രമത്തിൽ രാത്രി ഭക്ഷണത്തിനായുള്ള മണിയടിച്ചു. തുടർന്ന് സന്യാസിമാരെല്ലാം ഭക്ഷണമുറിയിലേക്ക് പോയി. ഭക്ഷണമേശയ്ക്ക് ചുറ്റും നിരന്നു. സന്യാസിമാർ ഭക്ഷണം കഴിച്ച് അവസാനിപ്പിച്ച നേരം ആശ്രമത്തിൻ്റെ കാവൽക്കാരൻ വന്ന് ആർസനിയസ് അപ്പോഴും ആശ്രമ കവാടത്തിൽ നിൽക്കുകയാണെന്ന വിവരം ആബട്ടിനെ അറിയിച്ചു. അതേ തുടർന്ന് ആബട്ട് ആർസനിയസിനെ ഭക്ഷണമുറിയിലേക്ക് വിളിപ്പിച്ചു. വിശന്നവശനായി ഭക്ഷണമുറിയിലെത്തിച്ചേർന്ന ആർസനിയസിനോടായി ആബട്ട് പറഞ്ഞു, ഉണ്ടായിരുന്ന ഭക്ഷണമെല്ലാം സന്യാസികൾ തീർത്തു. ഇനി ശേഷിച്ചിരിക്കുന്നത് ആശ്രമത്തിലെ കാവൽ നായകയ്ക്കായി മാറ്റിവെച്ചിരിക്കുന്ന ഏതാനും എല്ലിൻ കഷ്ണങ്ങൾ മാത്രമാണ്. വിരോധമില്ലെങ്കിൽ അതിലൊരു കഷ്ണം താങ്കൾക്കുമാകാം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് ആബട്ട് ഒരു എല്ലിൻ കഷ്ണമെടുത്ത് നിലത്തേക്ക് വലിച്ചെറിഞ്ഞു. അതുകണ്ട് ഭക്ഷണമേശയിലിരുന്ന സന്യാസിമാർ ഊറിച്ചിരിച്ചു. എന്നാൽ പാവം ആർസനിയസ് ആവട്ടെ പരിഹാസം തെല്ലും കണക്കിലെടുക്കാതെ തനിക്ക് നേരെ വലിച്ചെറിഞ്ഞ എല്ലിൻ കഷ്ണം കുനിഞ്ഞെടുത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞ ശേഷം ആർത്തിയോടെ കടിച്ചു ചവച്ചു തിന്നു. ആർസനിയസിൻ്റെ എളിമ നിറഞ്ഞ ആ പ്രവൃത്തി കണ്ട് ആബട്ടിൻ്റെയും സന്യാസിമാരുടെയും മനസ്സലിഞ്ഞതിനെ തുടർന്ന് പിന്നീട് മറ്റൊന്നും തന്നെ ആലോചിക്കാതെ ആബട്ട് ആർസനിയസിനെ സന്യാസാർത്ഥിയായി സ്വീകരിക്കുകയായിരുന്നു. തൻ്റെ കുഞ്ഞുങ്ങളുടെ അധ്യാപകനായ ആർസനിയസ് കൊട്ടാരം വിട്ട് ഒളിച്ചോടിയ വിവരമറിഞ്ഞ് ആർസനിയസിനെ തിരഞ്ഞുപിടിച്ച് തിരികെ കൊണ്ടുവരുന്നതിനായി ചക്രവർത്തിയായ തിയോഡോഷ്യസ് പടയാളികളെ സാമ്രാജ്യത്തിൻ്റെ നാനാദിക്കിലേക്കും അയച്ചു. ചക്രവർത്തിയാൽ അയക്കപ്പെട്ട ചാരന്മാരിൽ ചിലർ മരുഭൂമിയിലെ ആശ്രമത്തിൽ ഒളിച്ചു പാർത്തിരുന്ന ആർസനിയസിനെ കണ്ടുപിടിച്ച് തിരികെ കൊണ്ടുപോകാൻ ശ്രമിച്ചെങ്കിലും പടയാളികളിൽ നിന്ന് രക്ഷ നേടുന്നതിനായി ആർസനിയസ് ഭ്രാന്തനായി അഭിനയിച്ചതിനെ തുടർന്ന് അവർ അദ്ദേഹത്തെ ആശ്രമത്തിൽ വിട്ട് തിരികെ പോയി.
ആർസനിയൂസ് ഭ്രാന്തനായി തീർന്നെന്ന് കേട്ടറിഞ്ഞതിനെ തുടർന്ന് അദ്ദേഹത്തെ തിരികെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരിക എന്ന തീരുമാനത്തിൽ നിന്ന് തിയോഡോഷ്യസ് ചക്രവർത്തി പിന്തിരിഞ്ഞെങ്കിലും പ്രഭുക്കന്മാരിലും പണ്ഡിതന്മാരിലും പെട്ട പലരും ആർസനിയൂസിനെ വെറുതെ വിടാൻ തയ്യാറായിരുന്നില്ല. ആർസനിയൂസിൻ്റെ ഉപദേശവും വിദഗ്ധ അഭിപ്രായവും ആരാഞ്ഞ് അങ്ങകലെ റോമിൽ നിന്ന് ആയിരക്കണക്കിന് മൈലുകൾ താണ്ടി മരുഭൂമിയിലെ ആശ്രമത്തിൽ വന്നെത്തിച്ചേർന്ന സമ്പന്നരും പണ്ഡിതരുമായ സംഘാംഗങ്ങളോടായി ആർസനിയൂസ് ചോദിച്ചു, അപ്പോൾ നിങ്ങൾ എൻ്റെ ഉപദേശം വിലമതിക്കുന്നുവെന്ന് സത്യം തന്നെയാണ്? അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് നൽകാൻ എൻ്റെ പക്കൽ ഒരു ഉപദേശം മാത്രമേ ഉള്ളൂ. ദയവായി വിഡ്ഢിയായ ആർസനിയൂസിൻ്റെ ഉപദേശം തേടി മേലിലാരും ഇങ്ങോട്ട് വരാതിരിക്കുക. മറ്റൊരിക്കൽ പ്രഭുകുല ജാതിയായ ഒരു സ്ത്രീ റോമിൽ നിന്ന് ദീർഘയാത്ര ചെയ്ത് മരുഭൂമിയിലെ ആശ്രമത്തിൽ ആർസനിയൂസിനെ കാണാനെത്തി. എന്നാൽ ആർസനിയൂസ് ആ സ്ത്രീയെ കാണാൻ തെല്ലും കൂട്ടാക്കിയില്ല. ഒടുവിൽ ആർസനിയൂസിനെ കാണുക എന്ന തൻ്റെ ആഗ്രഹം ഒരു കാരണവശാലും നിവർത്തിതമാകാൻ പോകുന്നില്ല എന്നുറപ്പായ സ്ത്രീ അദ്ദേഹത്തെ അറിയിക്കാനായി ഒരു സന്ദേശം ആശ്രമകാവൽക്കാരൻ്റെ പക്കൽ കൊടുത്തയച്ചു. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നായിരുന്നു സന്ദേശത്തിൽ ആ സ്ത്രീ ആർസനിയൂസിനോട് ആവശ്യപ്പെട്ടിരുന്നത്. അതിനു മറുപടിയായി ആർസനിയൂസ് ആശ്രമകാവൽക്കാരനോട് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു, ദയവായി ആ സ്ത്രീയോട് പോയി പറയുക, ആർസനിയൂസ് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പോകുന്നത് തന്നെ കാണാൻ വന്ന സ്ത്രീയെ സംബന്ധിച്ച നേരിയ ഓർമ്മ പോലും ആർസനിയൂസിൻ്റെ മനസ്സിൽ നിന്ന് നീക്കിക്കളയാൻ വേണ്ടിയാവുമെന്ന്. മരുഭൂമിയിലെ ആശ്രമത്തിൽ സന്യാസാർത്ഥിയായി പ്രവേശിച്ച ആർസനിയൂസ് പിന്നീട് സന്യാസിയായിത്തീരുകയും ശിഷ്ടകാലം മുഴുവൻ ആശ്രമത്തിൽ കഠിനമായ ഉപവാസത്തിലും പ്രാർത്ഥനയിലും മുഴുകി ജീവിതം ചെലവഴിക്കുകയും ചെയ്തു. ഒടുവിൽ വൃദ്ധനായി മരണത്തോടടുത്ത വേളയിലും ദൈവം തന്നെ തിരസ്കരിക്കുമോ എന്നും സ്വർഗം തനിക്ക് നിഷേധിക്കപ്പെടുമോ എന്നുമുള്ള ഭയം ആർസനിയൂസിനെ വിട്ടുമാറാതെ പിന്തുടർന്നിരുന്നു. എന്തെന്നാൽ ലോകത്തിലേക്കും വെച്ച് ഏറ്റവും കൊടിയ പാപിയാണ് താനെന്ന ചിന്തയാണ് മരണത്തോടടുത്ത വേളയിലും ആർസനിയൂസിൽ നിറഞ്ഞു നിന്നിരുന്നത്. മരണം തന്നെ സമീപിച്ചുകൊണ്ടിരുന്ന വേളയിൽ മറ്റൊരു തരം പേടി കൂടി ആർസനിയൂസിനെ വിട്ടുമാറാതെ പിടികൂടിയിരുന്നു. മരണമടയുന്ന തനിക്കായി ചക്രവർത്തിയുടെ കുഞ്ഞുങ്ങളുടെ പഴയ അധ്യാപകൻ എന്ന സ്ഥാനം പരിഗണിച്ച് അതിഗംഭീരമായ മരണാനന്തര ശുശ്രൂഷ കർമ്മങ്ങൾ നടത്തപ്പെടാനിടയുണ്ടെന്നും അങ്ങനെ ദൈവത്തിന് മുൻപിൽ താൻ അയോഗ്യനായി തീർന്നേക്കാനിടയുണ്ടെന്നുമായിരുന്നു ആർസനിയൂസിൻ്റെ പേടി. അതിനാൽ മരിക്കുന്നതിന് തൊട്ടു മുൻപായി അദ്ദേഹത്തെ കാണാൻ വന്ന ആബട്ട് എന്താണ് ആർസനിയൂസിൻ്റെ അന്ത്യാഭിലാഷമെന്ന് ചോദിച്ച വേളയിൽ വിറയാർന്ന ശബ്ദത്തിൽ അദ്ദേഹം മന്ത്രിച്ചു, അല്ലയോ പിതാവേ, എനിക്ക് അങ്ങയുടെ മുൻപാകെ ഉണർത്തിക്കാനായുള്ളത് ഒരൊറ്റ സംഗതി മാത്രമാണ്. എനിക്കായി ദിവ്യബലിയടക്കം യാതൊരു മരണാനന്തര ചടങ്ങുകളും സംഘടിപ്പിക്കരുത്. ഏതൊരു നിമിഷമാണോ ഞാൻ ഈ ലോകം വെടിയുന്നത്, ആ നിമിഷം എൻ്റെ ശരീരം ഒരു കീറപ്പായിൽ വരിഞ്ഞു കെട്ടി വനത്തിൽ ഉപേക്ഷിക്കുക. അങ്ങനെ വിഡ്ഢിയായ ആർസനിയൂസിൻ്റെ ദേഹം കൊണ്ട് വനത്തിലെ മൃഗങ്ങൾക്കെങ്കിലും അല്പം നേട്ടമുണ്ടാവട്ടെ. ആർസനിയൂസ് അത് പറഞ്ഞ് അവസാനിപ്പിച്ചതും അദ്ദേഹത്തിൻ്റെ ആത്മാവ് ദേഹം വിട്ടുപോയി. തുടർന്ന് ആർസനിയൂസിൻ്റെ അടഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി ആബട്ട് ഒന്നും മിണ്ടാനാവാതെ ഏതാനും നിമിഷങ്ങൾ സ്തബ്ധനായി നിന്നുപോയി. നാളതുവരെ ഒരു സന്യാസിയായി ജീവിച്ച ഒരു വ്യക്തി തൻ്റെ മരണവേളയിൽ അത്തരത്തിലൊരു അന്ത്യാഭിലാഷം ഉന്നയിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും ആബട്ട് കരുതിയിരുന്നില്ല. അത്തരത്തിൽ എന്തെങ്കിലും സംശയം അദ്ദേഹത്തിനുണ്ടായിരുന്നെങ്കിൽ ആർസനിയൂസിനോട് തൻ്റെ അന്ത്യാഭിലാഷം അറിയിക്കാൻ അദ്ദേഹം ആവശ്യപ്പെടുമായിരുന്നുമില്ല താനും. എന്നാൽ മരണമടഞ്ഞ വ്യക്തിയുടെ അന്ത്യാഭിലാഷം എന്ന നിലയിൽ ആബട്ടിന് ആർസനിയൂസിൻ്റെ ആഗ്രഹം നിവർത്തിക്കേണ്ടതായി വന്നു. അങ്ങനെ ജീവിച്ചിരുന്ന കാലത്ത് തൻ്റെ വിജ്ഞാനത്താൽ റോമാ നഗരത്തിലെ പണ്ഡിതന്മാരെയും ബുദ്ധിജീവികളെയും അത്ഭുതപ്പെടുത്തിയിരുന്ന ആർസനിയൂസിൻ്റെ ശരീരം മരണാനന്തരം കാട്ടിലെ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണമായി തീർന്നു.